പ്രൈസ് ദി ലോർഡ്. 33-ാം സങ്കീർത്തനം 4-ാം വാക്യം. യഹോവയുടെ വചനം നേരുള്ളത്, അവന്റെ സകല പ്രവൃത്തിയും വിശ്വസ്തത ഉള്ളത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നാണ്. അതേ പ്രിയമുള്ളവരെ, ദൈവം നേരുള്ളവനായിരിക്കുന്നത് പോലെ തന്നെയാണ് ദൈവവചനവും വിശ്വാസയോഗ്യമാണ്. മനുഷ്യന്റെ വാക്കുകളേക്കാൾ അനേക മടങ്ങ് ശക്തിയാർജിച്ചതാണ് ദൈവവചനം. ഈ ദൈവവചനം ഓരോ നിമിഷവും നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവം സംസാരിക്കുന്നത് പോലെ തന്നെ വചനവും നമ്മോട് നേരിട്ട് സംസാരിക്കുന്നുണ്ട്. നാം ആയിരിക്കുന്ന ചില അവസ്ഥകളിൽ, സങ്കടത്തിൻ്റെ ആയിക്കൊള്ളട്ടെ, സന്തോഷത്തിൻ്റെ ആയിക്കൊള്ളട്ടെ, നന്മയുടെ ആയിക്കൊള്ളട്ടെ, തിന്മയുടെ ആയിക്കൊള്ളട്ടെ, ഏത് അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോഴും വചനം കൃത്യമായി നമ്മോട് സംസാരിക്കുന്നുണ്ട്. ദൈവവചനം നമ്മെ പ്രലോഭനങ്ങളിൽ നിന്നും, പ്രതിസന്ധികളിൽ നിന്നും, പരീക്ഷകളിൽ നിന്നും ഒക്കെ വിടുവിക്കുന്ന വചനമാണ്. അത് തീയിൽ ഊതി ശുദ്ധി ചെയ്ത വചനമാണ്. ദൈവവചനം കുറ്റമറ്റതും നിലനിൽക്കുന്നതും നിത്യവും സത്യവുമായ വചനമാണ്. ദൈവവചനം നമ്മുടെ പരിചയമാണ്. അതെ, പിശാചിന്റെ പോരാട്ടങ്ങളിൽ നിന്നൊക്കെ നമ്മെ രക്ഷപ്പെടുത്തുവാനായിട്ട് ദൈവവചനമാകുന്ന പരിചയം ഉപയോഗിച്ചുകൊണ്ട് ഓരോ ദൈവ പൈതലിനും പോരാടുവാൻ കഴിയും. നിരാശകളുടെയും ദുഃഖത്തിൻ്റെയും നാളുകളിൽ നമുക്ക് ആശ്വാസം പകർന്നു നൽകുന്നതാണ് ദൈവവചനം. നമുക്ക് നന്മയുള്ളപ്പോൾ, നന്മ അനുഭവിക്കുമ്പോഴൊന്നും നാം ദൈവത്തെ അന്വേഷിക്കുകയോ ദൈവവചനം അന്വേഷിക്കുകയോ ചെയ്യാറില്ല. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴാണ്, അല്ലെങ്കിൽ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ദൈവമുഖത്തേക്ക് പലപ്പോഴും നാം നോക്കാറുള്ളത്. ഈ പുതിയ ദിവസം ദൈവകരങ്ങളിൽ നാം സമർപ്പിക്കുമ്പോൾ ഈ ഒരു കാര്യം മാത്രം പ്രാർത്ഥിക്കുക. അനുദിന ജീവിതത്തിൽ ദൈവമേ, മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവിടുന്ന് കൃപയായി, അവിടുന്ന് തണലായി, അവിടുന്ന് പരിചയമായി, അവിടുന്ന് ഞങ്ങളോട് ഓരോ നിമിഷവും കൂടെയിരിക്കണം. ഞങ്ങൾ വീഴുന്ന സാഹചര്യങ്ങളിൽ ദൈവവചനത്തിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമായുള്ളത് തന്ന് അനുദിനം ഞങ്ങളെ നടത്തിക്കൊള്ളണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹാവ് എ ബ്ലെസ്സഡ് ഡേ.